കവിതാ രാമത്തിന്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കവി, നാടകകൃത്ത്, അഭിനേതാവ് എന്നീ നിലകളിൽ ശ്രദ്ധേയനായ സെയ്ദ് സബർമതി രചിച്ച പ്രവൃതമാനസം എന്ന കവിതയാണ് കവിതാരാമത്തിൽ ആദ്യമായി. വൃദ്ധസദനങ്ങളും അനാഥാലയങ്ങളും നാട്ടിൽ പെരുകുകയും പുതിയ തലമുറയിലെ മക്കൾക്ക് മാതാപിതാക്കളോട് സ്നേഹമില്ലാതാവുകയും പരസ്പരം വിശ്വാസം തന്നെ ഇല്ലാതാകുന്ന ഈ കാലത്തെക്കുറിച്ച് എഴുതിയ കവിത. മാതാപിതാക്കളെ എല്ലാ കാലവും നെഞ്ചോട് ചേർക്കണമെന്ന സന്ദേശം ഈ കവിത നമുക്ക് പകർന്നു നൽകുന്നു. അസ്തമിക്കാനിട ബാക്കി നിൽക്കേ കാറ്റാൽ പതിച്ചു പഴുത്തിലകൾ അതു കണ്ട പച്ചില കൂട്ടുകാരോ ആർത്തു ചിരിച്ചു വഹന്തയോടെ ഒടുവിലത്തെ ചിരി ബാക്കിയാക്കി ആർത്തു ചിരിച്ചു മതി മറന്നു എത്ര ശ്രമിച്ചിട്ടു മുട്ടൊടുവിൽ സത്യം പഴുത്തിലയായി പതിച്ചു എത്ര ശ്രമിച്ചിട്ടും എത്ര തടുത്തിട്ടും ആ സത്യം വാർദ്ധക്യമെന്ന ആ സത്യം ഒരു പഴുത്ത ഇലയായി ഭൂമിയിലേക്ക് പതിച്ചു ഓർമ്മയ്ക്കു ചന്ദന ഗന്ധമില്ല കാഴ്ചക്കൊരാകാശ നീലയില്ല ഇന്നലെ പെയ്ത മഴയ്ക്കു പക്ഷേ ശതകോടി രാവിൻ്റെ ദൈർഘ്യമായി ആരവക്കടലിലെ ഏകാന്ത ദ്വീപിൽ കാലുകൾ മെല്ലെ ചവിട്ടി നോക്കാം പതരാതിരിക്കുവാനൊന്നുവടി കുടയായി കരുതിയതെന്തു ഭാഗ്യം കണ്ണാടിയിൽ നോക്കി ആദ്യമായി കണ്ട നരച്ച തലമുടിയെ മെല്ലെ പറിച്ചു രഹസ്യമാക്കി പാഴ്ചെളി കുണ്ടിൽ കളഞ്ഞിരുന്നു ജീവിത പെരുമഴയിൽ ചേമ്പിലത്തണ്ടുമായി ദൂരങ്ങളേറെയും താണ്ടിടുമ്പോൾ പിന്നിൽ നിശബ്ദമായി വീണുടഞ്ഞു എന്നെ ഞാൻ ആദ്യമായി കണ്ട കണ്ണാടി പിന്നീട് വന്നവർ കണ്ണാടി ചില്ലുകൾ കൈമുറിയാതെ വലിച്ചെറിഞ്ഞപ്പോൾ തലമുടിയാകെ വെളുത്ത മേഘങ്ങൾ കൊണ്ടൊരു മഞ്ഞുകൂടാരമായി ഇന്നലെ കണ്ട കിനാവുകൾക്കെല്ലാം ഇന്ന് നരച്ച നിറമായിരുന്നു ഇന്നലെ കണ്ട കിനാവുകൾക്കെല്ലാം ഇന്ന് നരച്ച നിറമായിരുന്നു പിന്നിൽ മകൻ്റെ വെളിപ്പെടുത്തൽ പ്രായമായി മൂലയ്ക്കൊതുങ്ങിടേണം ഇന്നലെ കണ്ട കിനാവുകൾക്കെല്ലാം ഇന്ന് നരച്ച നിറമായിരുന്നു പിന്നിൽ മകൻ്റെ വെളിപ്പെടുത്തൽ പ്രായമായി മൂലയ്ക്കൊതുങ്ങിടേണം മനസ്സിൽ കളിക്കൂട്ടുകാരി ചൊല്ലി മനസ്സിൽ കളിക്കൂട്ടുകാരി ചൊല്ലി ഇനി വരും നാളുകളൊതുക്കമാകും ഒതുങ്ങിയില്ലെങ്കിൽ ഒതുക്കിയേക്കും തൻവിരൽ തൊട്ടു നടന്ന മക്കൾ ഒരു നടുക്കത്തോടെ കണ്ട വാക്ക് നെഞ്ചുരുക്കത്തോടെ കേട്ട വാക്ക് വൃദ്ധാലയം കണ്ടു ഞെട്ടി വൃദ്ധൻ പെട്ടെന്നു മനസ്സിൽ തെളിഞ്ഞു വന്നു പുത്തനൊടുപ്പിട്ടു
ബാഗുമായി അധ്യക്ഷരം തന്ന മഴദിനത്തിൽ ജാലകപ്പഴുതിലൂടെത്തി നോക്കി കരയുന്ന പുത്രന്റെ ദൈന്യവദനം പുസ്തക സഞ്ചി വലിച്ചെറിഞ്ഞ് ഒറ്റപ്പെടുത്തല്ലേ എന്നു കെഞ്ചും പുത്രനെ കണ്ട് കരഞ്ഞൊരച്ഛൻ വൃദ്ധാലയത്തിലെ വിജനവരാന്തയിൽ വാക്കുകളില്ലാതെ കേണിടുമ്പോൾ കണ്ണീരുകൊണ്ട് നനഞ്ഞിരുന്നു അടുത്തൂണായി കിട്ടിയ പിടിപ്പണവും യാത്രക്കൊരുക്കിയ പാഴ്സഞ്ചിയും ബാക്കിയായി നിൽക്കും കണക്കുകളും പറയാതെ പോയൊരാ വാക്കുകളും കരയാതെ നിർത്തിയ കണ്ണീരുമായി പറയുന്നു വൃദ്ധൻ സ്വയമിങ്ങനെ ബാക്കിയായി നിൽക്കും കണക്കുകളും പറയാതെ പോയൊരാ വാക്കുകളും കരയാതെ നിർത്തിയ കണ്ണീരുമായി പറയുന്നു വൃദ്ധൻ സ്വയമിങ്ങനെ കടലിരമ്പുന്നുണ്ട് ഹൃത്തടത്തിൽ ഇനിയാർക്കു നൽകുമി സ്നേഹദുഗ്ധം കടലിരമ്പുന്നുണ്ട് ഹൃത്തടത്തിൽ ഇനിയാർക്കു നൽകുമി സ്നേഹദുഗ്ധം കടലിരമ്പുന്നുണ്ട് ഹൃത്തടത്തിൽ ഇനിയാർക്കു നൽകുമി സ്നേഹദുഗ്ധം കടലോളം സ്നേഹം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അവരെ ജീവിതാവസാനം വരെ നെഞ്ചോട് ചേർത്ത് നിർത്തുക. ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ രചിച്ച ഓർമ്മകളിലെ മുത്തശ്ശി എന്ന കവിതയാണ് കവിതാരാമത്തിൽ അടുത്തതായി. പലപ്പോഴും നമ്മുടെ ഇടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ആ നന്മകളുടെ മുത്തശ്ശിയെ നാം ഇവിടെ വീണ്ടും തിരിച്ചറിയുന്നു. മുത്തശ്ശി എന്നിൽ പറന്നിറങ്ങുന്നു, ചിത്തത്തിലമ്മക്കിനാവുണർത്തുന്നു. മുത്തശ്ശി എന്നിൽ പറന്നിറങ്ങുന്നു, ചിത്തത്തിലമ്മക്കിനാവുണർത്തുന്നു. കാലം ഇറുത്തെടുത്തോരു പൂവിൻ്റെ ഉൾച്ചന്തത്തെ വീണ്ടും പതുക്കെ തിരഞ്ഞു. മഴത്തുള്ളി പണ്ടൻ്റെ ഉള്ളിൽ തളിർപ്പിച്ച വള്ളികളഴൽ പൊരിയിൽ ഒന്നായി കരിഞ്ഞു. നിലാവിനെ തേടി കിതയ്ക്കുന്ന സന്ധ്യതൻ അരുണിമയിലെങ്ങും നിഴലിറങ്ങുന്നു. നിലയ്ക്കാത്ത മോഹപ്പെരും കടലെടുക്കും നിനവുകൾക്കുള്ളിൽ കനലുനീറുന്നു. ഇറയത്തു കത്തിച്ച നിലവിളക്കിൻ തിരിത്തുമ്പിലെ നാളമായി മുത്തശ്ശി മിന്നി. ഇറയത്തു കത്തിച്ച നിലവിളക്കിൻ തിരിത്തുമ്പിലെ നാളമായി മുത്തശ്ശി മിന്നി. പഴമതൻ സ്വപ്നക്കുറിച്ചേല ചുറ്റി പതിരു കാണാക്കിളി എങ്ങോ പറന്നു. പഴമതൻ ഭസ്മക്കുറിച്ചേല ചുറ്റി പതിരു കാണാക്കിളി എങ്ങോ പറന്നു. അരികത്തിരുന്നെന്നെ ഉമ്മ വച്ചൊരുപാടു കഥകൾ പറഞ്ഞു തളിർപ്പിച്ചതും. അരികത്തിരുന്നെന്നെ ഉമ്മ വച്ചൊരുപാടു കഥകൾ പറഞ്ഞു തളിർപ്പിച്ചതും. കുടുകുടെ എന്നെ ചിരിപ്പിച്ചു അറിവിൻ കനൽ ചെത്തമെത്രയോ കേൾപ്പിച്ചതും. ദുഃഖം കറുപ്പിച്ച കറയിൽ കനൽ കാറ്റടിച്ചുലഞ്ഞീടും മനസ്സുമായി. പോയ കാലങ്ങളിൽ തപ്പുമെന്നോർമ്മയിൽ കുനുകുനെ ചിന്നുന്നിതൻ മുത്തശ്ശി. പോയ കാലങ്ങളിൽ തപ്പുമെന്നോർമ്മയിൽ കുനുകുനെ ചിന്നുന്നിതൻ മുത്തശ്ശി. പാടവരമ്പുകളിലോടിക്കളിച്ചും
പറവയെ പിടികൂടി പാട്ടുപാടിച്ചും ഒരു തുമ്പിയെ കൊണ്ടു കല്ലെടുപ്പിച്ചും ഒരു പച്ചിലക്കിളി കൂടു പൊട്ടിച്ചും ചറപറ പെയ്യുന്ന മഴയിൽ കുളിച്ചും പെരുവഴി അലഞ്ഞും പുതുവഴി തിരഞ്ഞും മുത്തശ്ശി ചൊല്ലിൻ്റെ മന്ത്രങ്ങൾ മങ്ങാത്ത മുത്തുകളായി എൻ്റെ ഉള്ളിൽ തുടിച്ചു പാടവരമ്പുകളിലോടിക്കളിച്ചും പറവയെ പിടികൂടി പാട്ടുപാടിച്ചും ഒരു തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിച്ചും ഒരു പച്ചിലക്കിളിക്കൂടു പൊട്ടിച്ചും ചറപറ പെയ്യുന്ന മഴയിൽ കുളിച്ചും പെരുവഴി അലഞ്ഞും പുതുവഴി തിരഞ്ഞും മുത്തശ്ശി ചൊല്ലിൻ്റെ മന്ത്രങ്ങൾ മങ്ങാത്ത മുത്തുകളായി എൻ്റെ ഉള്ളിൽ തുടിച്ചു എന്തു പഠിച്ചാലും എപ്പോഴും ഓർക്കുവാൻ ഈ നന്മകൾ നിന്നിലുണ്ടായിരിക്കണം എന്തു പഠിച്ചാലും എപ്പോഴും ഓർക്കുവാൻ ഈ നന്മകൾ നിന്നിലുണ്ടായിരിക്കണം വയലുകളിൽ പൈങ്കിളി കതിർമണി കൊത്തിയെടുത്തു പറന്നതും അറിവിൻ നിറമുള്ളിൽ പൂത്തതു മകലെ നക്ഷത്ര പെരുമ വിടർന്നതും ഏഴു നിറങ്ങൾ കണ്ടുരസിച്ചതും അറിയാതെന്തോ നീട്ടിവരച്ചതും അലിവിൻ തായ്മൊഴി നാവിലുറച്ചതും ഉള്ളിൽ കവിതകൾ പൊട്ടിവിടർന്നതും ഉരുകുന്ന കിനാവുകളായിട്ടെന്നിൽ പടരുന്നു നിറയുന്ന നിലാവായി എന്നുട മുത്തശ്ശിയെരിയുന്നു നന്മകൾ പെയ്തു നിറഞ്ഞിടുന്ന മേടക്കാലപ്പുലരിയിൽ പുത്തൻ കൊന്ന പൂക്കളൊരുക്കിയ മുത്തശ്ശി ഇന്നുള്ളിൽ തെളിയുന്നു പൂവുകൾ കൊണ്ടു കളം തീർക്കുമ്പോൾ ചിങ്ങത്തനിമയിൽ ആറാടുമ്പോൾ ഊഞ്ഞാലാടി രസിച്ചിടുമ്പോൾ കുഞ്ഞു മനസ്സു കുളിർപ്പിച്ചോൾ പൂവുകൾ കൊണ്ടു കളം തീർക്കുമ്പോൾ ചിങ്ങത്തനിമയിൽ ആറാടുമ്പോൾ ഊഞ്ഞാലാടി രസിച്ചിടുമ്പോൾ കുഞ്ഞു മനസ്സു കുളിർപ്പിച്ചോൾ പൂത്തിരി കത്തിച്ചാരവമോടെ പൂമുഖമേറി മറിഞ്ഞിടുമ്പോൾ വർണ്ണപ്പൊലിമ വിടർത്തും വാനിൽ ഒരു തിരുവാതിര നക്ഷത്രം മുത്തശ്ശി ഒരു തിരുവാതിര നക്ഷത്രം പത്തായത്തിൽ നിറയും നെന്മണി മുത്തുകൾ കൊണ്ടു കിനാവുകൾ കോർത്തും പുത്തൻ വട്ടികളിൽ പൊലിയും പുന്നെല്ലിൻ കൊറ്റു പലർക്കു പകുത്തും അകലങ്ങളിൽ നിന്നൊരു കുളിരായി സ്വയം അലിവിൻ അമൃതസുഖങ്ങൾ പകുത്തും പുന്നൽ കതിരിൻ പുഞ്ചിരി പോലെ പടരുന്നെന്നിൽ മുത്തശ്ശി പത്തായത്തിൽ നിറയും നെന്മണി മുത്തുകൾ കൊണ്ടു കിനാവുകൾ കോർത്തും പുത്തൻ വട്ടികളിൽ പൊലിയും പുന്നെല്ലിൻ കൊറ്റു പലർക്കു പകുത്തും അകലങ്ങളിൽ നിന്നൊരു കുളിരായി സ്വയം അലിവിൻ അമൃതസുഖങ്ങൾ പകുത്തും പുന്നൽ കതിരിൻ പുഞ്ചിൽ പോലെ പടരുന്നെന്നിൽ മുത്തശ്ശി ഓർമ്മകൾ വീണ്ടും ഉണർന്നു ചുറ്റും നേർമകൾ വന്നു നിറഞ്ഞു ഓർമ്മകൾ വീണ്ടും ഉണർന്നു ചുറ്റും നേർമകൾ വന്നു നിറഞ്ഞു പുളിയിലക്കരമുണ്ട് പളപളാമിന്നി പുളിയിലക്കരമുണ്ട് പളപളാമിന്നി ഒരു പുഞ്ചിരി കസവ് ചുറ്റും തിളങ്ങി പുളയുന്ന വഴികളിൽ എങ്ങും കറങ്ങി പിറുപിറുത്തെത്തുന്നിതൻ മുത്തശ്ശി പുളയുന്ന വഴികളിൽ എങ്ങും കറങ്ങി പിറുപിറുത്തെത്തുന്നിതൻ മുത്തശ്ശി പതിരുകളെല്ലാം പറന്നു നിറവിൻ്റെ കതിരുകൾ എന്നെ പുണർന്നു പതിരുകളെല്ലാം പറന്നു നിറവിൻ്റെ കതിരുകൾ എന്നെ പുണർന്നു ഉള്ളിലെ കതിർമണികളെല്ലാം എടുത്തെൻ്റെ കണ്ണീരിൽ മുക്കി ഞാൻ കൈകൊട്ടിമല്ലേ ഉള്ളിലെ കതിർമണികളെല്ലാം എടുത്തെൻ്റെ കണ്ണീരിൽ മുക്കി ഞാൻ കൈകൊട്ടിമല്ലേ മുത്തശ്ശി എന്നിൽ പറന്നിറങ്ങുന്നു ചിത്തത്തിലമ്മക്കിനാവുണർത്തുന്നു എന്തു പഠിച്ചാലും എപ്പോഴും ഓർക്കുവാൻ
ഈ നന്മകൾ നിന്നിൽ ഉണ്ടായിരിക്കണം മുത്തശ്ശി ചൊല്ലിൻ്റെ മന്ത്രങ്ങൾ അപ്പോഴും മുത്തുകളായി എൻ്റെ ഉള്ളിൽ തുടിച്ചു എന്തു പഠിച്ചാലും എപ്പോഴും ഓർക്കുവാൻ ഈ നന്മകൾ നിന്നിൽ ഉണ്ടായിരിക്കണം സാമൂഹ്യ പ്രവർത്തകനും കവിയും എഴുത്തുകാരനുമായ വിനോദ് വെള്ളയാണിയുടെ ശ്രദ്ധേയമായ കവിതകളിലൊന്നാണ് പച്ചകം. പച്ചവറ്റിയ പ്രകൃതിയും ജീവിത പരിസരങ്ങളും നമുക്ക് ഈ കവിതയിലൂടെ കാണാൻ സാധിക്കും. അകം വെളുപ്പാണെന്നൊരാൾ, ഇല്ല കറുപ്പെന്നു മറ്റൊരാൾ, കറുപ്പും വെളുപ്പും വറ്റിയൊരകപ്പാളം മുറിച്ചുഗ്രവേഗത്തിൽ തീവണ്ടി പായവേ. പച്ചകം പച്ചകം പച്ചതോർന്ന വയലകം, നഗരത്തിൻ്റെ മുഷ്ടിക്കരുത്തിൽ തകരുന്ന നേരകം. വെളുപ്പാൻ നേരമായിട്ടും വേലിക്കൽ നിന്ന കൂട്ടുകാരി പെണ്ണിൻ്റെ മോതിര വിരലിൽ നിന്നല്ലോ സൂര്യനെങ്ങോ മറഞ്ഞത്. അഞ്ചിതൾ പൂക്കളുണ്ട്, അഞ്ചിതൾ പൂക്കളുണ്ട്, ഇതളിലൊന്നിൽ നിറം കെട്ടൊരാകാശം, രണ്ടാം ഇതളിൽ ഉറവ വറ്റിയ കിണർ, മൂന്നാം വിരലിൽ അനന്ത മൃത്യുവിൻ വായു സഞ്ചാരങ്ങൾ, നാലാം ഇതളിൽ നിലയറ്റൊരഗ്നി, അഞ്ചിലടിമപ്പെട്ട ദിക്കും ദുരന്തവും. കാടിറങ്ങി വരുന്നല്ലോ, കാടിറങ്ങി വരുന്നല്ലോ, കാടിറങ്ങി വരുന്നല്ലോ. പച്ചകെട്ടൊരു നേരത്ത് കൂട്ടിനില്ല കിളികളും പൂക്കളും, കാട്ടുതേനും പഴങ്ങളും. നെഞ്ചിനുള്ളിൽ എഴുത്താണി പോറിയിട്ട വാക്കുകൾ, കടൽ കടന്നേ പോയല്ലോ വാക്കുപൂക്കാതിരിക്കുന്നു. കാടുകാണാതെ വാക്കുപൂക്കാതെ വീടകത്തിൻ വഴികൾ തേടുന്നു. വീടിനുള്ളിൽ വർഷമില്ല, വസന്തമില്ല, സ്നേഹമാതളപ്പൂക്കളില്ല, പുഴയില്ല, സൗഹൃദം പ്രണയം കൊട്ടിയ കുമ്പിളും കാണുവാനില്ല. വീടിറങ്ങിപ്പോകുന്നു. വീടിനുള്ളിൽ വർഷമില്ല, വീടിനുള്ളിൽ വസന്തമില്ല, വീടിനുള്ളിൽ സ്നേഹമാതളപ്പൂക്കളില്ല, വീടിനുള്ളിൽ പുഴയില്ല, വീടിനുള്ളിൽ പ്രണയം സൗഹൃദം കൊട്ടിയ കുമ്പിളും കാണുവാനില്ല. വീടിറങ്ങിപ്പോകുന്നു. പച്ചകം പച്ചകം പച്ചതോർന്ന ചെത്തങ്ങളിൽ ഉച്ചി പൊട്ടിത്തെറിച്ച് അസ്തമിച്ച കൂട്ടുകാർ പച്ചതോരാ സാക്ഷികൾ. പച്ചകം പച്ചകം പച്ചതോർന്ന ചെത്തങ്ങളിൽ ഉച്ചി പൊട്ടിത്തെറിച്ച് അസ്തമിച്ച കൂട്ടുകാർ പച്ചതോരാ സാക്ഷികൾ. മഹാകവി ഉള്ളൂരിൻ്റെ ഇന്നും നിലനിൽക്കുന്ന കവിതകളിലൊന്നാണ് ഹീര. ധീരയെ ഹീര കുഞ്ഞിനെ രക്ഷിച്ച വിധങ്ങളാണ് കവിതയിലെ പ്രതിപാദ്യം. പാതിയും രാവിൽ പോയി പാഴമാവക്യ പാമ്പുവാ തുറന്നയ്യോ, പാരും വാനവും വിഴുങ്ങുന്നു രാജമാന പ്രഭാവയത്തണ്ണി, അല്പം മുമ്പു രാജസ്ഥാന സാമ്രാജ്യലക്ഷ്മി തൻ സപത്നിയായി. അപ്പോഴോ ശത്രുക്കളാൽ വഞ്ചിച്ച് കൊല്ലപ്പെട്ട തൻ ഭർത്താവിനെ പിരിഞ്ഞാർത്തയായി കേഴുന്നവൾ, എന്തമ്മേ തമ്പുരാട്ടി ഇന്നിപ്പോൾ ആലസ്യമെന്നിന്നോടു കൽപ്പിക്കണേ, താമസിക്കുന്നേതില്ലും എന്നുടപ്പിറപ്പേ, ഞാനേതു മട്ടുഴലേണ്ടു ഖാ
വാതകന്മാരുണ്ടത തയ്യാറായി വാതിൽക്കൽ നിന്നു ദേം പൊട്ടിക്കരഞ്ഞോരോന്നു പുലമ്പിയും താഴെ വീണുഴഞ്ഞിടും തന്വിയെ താങ്ങിക്കൊണ്ട് പാഴുറ്റുത്തരം ദാസി ഭാവജ്ഞ ചൊന്നാളീവം ഇപ്പോഴേ ചക്രവർത്തി കൊച്ചു തമ്പുരാനെ ഞാൻ ഈ പുഷ്പമഞ്ജുഷയിൽ മറ്റൊരു പൂമാലയായി വച്ചൊളിച്ചു കൊണ്ടുപോയി വല്ലയിടത്തും ചെന്നെത്തി നിശ്ചയം വളർത്തുവൻ നിൻ തിരുവടിയാടേ നന്മയിൽ പെട്ടെന്ന് ഉണ്ണിത്തമ്പുരാന്റെ വേഷത്തിൽ തൻ മണിക്കിടാവിനെ തങ്കത്തൊട്ടിൽ ചേർത്താൾ പോരും നീ തെളിഞ്ഞത് പൊട്ടക്കൂരിരുട്ടി നിൻ മാരന ശംഖൂതുന്നു മന്ത്രമായി പൂങ്കോഴികൾ യോഗ്യരായി രാജ്യം വാഴും ദ്രോഹിതാൻ തത്സ്വാമി തൻ ആൾകൃതാന്തനെന്നപ്പോൾ പൗരന്മാർ ബോധിക്കയായി ചേണുറ്റ സിംഹാസനം വാഴുവാൻ ധന്യം വാഴ്ച റാണിയെ സാങ്കൽപ്പിച്ചാൽ രാജഭക്താഗ്രേച്ചരർ റാണിയും മന്ത്രിദ്രരാൽ ചൂഴപ്പെട്ടുടൻ ഹീരവാണിടും ഗൂഢസ്ഥാനം പ്രാപിച്ചാൽ ദുഃഖാർത്തയായി ഹീരേ മധീരേ പോകാം കോലകത്തേക്ക് എന്നോതുമാരാജ്ഞിയാളെ തടുത്തപ്പുറമുണർത്തിനാൾ സ്വീകരിച്ചാലും ശിഖം സ്വീകരിച്ചാലും ദേവി ലോകാന്തകന്ദമാമി ഓമൽക്കിടാവിനെ അമ്മദാവാനത്തു നിന്ന് അൻപാർന്ന നിൻ തായയെ മംഗലപ്പൊൻപന്തലെ മാടി നീ വിളിക്കുന്നു എൻ മുലപ്പാൽ ഞാൻ നിനക്കേകുവാനീ താവരുന്നു കൺമണി കൺമണി കരയാതെ തൽക്ഷണം കിടക്കണേ എന്നോതി എന്നോ പോകാൻ തയ്യാറായി നിന്നാഴീര തന്നോടു ചൊല്ലും തത്വം രാജ്ഞിയും ധരിച്ചീല തോക്കുവിട്ടു പാഞ്ഞീടുമുണ്ടയേക്കാൾ വേഗത്തിൽ ഉക്കഴും സമീപത്തെയാറ്റും പോൽ ചാടിയിടിനാൾ ക്ഷോണി മന്ദഭാഗ്യയായി തദ്ദീപം പൊലിഞ്ഞുപോയി ക്ഷോണി മന്ദഭാഗ്യയായി തദ്ദീപം പൊലിഞ്ഞുപോയി കുമാരനാശാൻ മലയാളം കണ്ട ഏറ്റവും മഹാനായ കവി. 20-ാം നൂറ്റാണ്ടിലെ കവിതാശാഖയെ ഇത്രയധികം സ്വാധീനിച്ച മറ്റൊരു കവിയില്ല. അദ്ദേഹത്തിൻ്റെ പൂക്കാലം എന്ന കവിതയാണ് കവിതാരാമത്തിൽ അവസാനമായി. പൂക്കുന്നിതാമുള്ള പൂക്കുന്നിളഞ്ഞി പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പോവാ ചൂക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലുന്നു തെക്കുന്നു വീശുന്നു വായു ഉല്ലാസമേ നീണ്ട കോകൂരവത്താർ എല്ലാർക്കും ഏകുന്നിതേ കോകിലങ്ങൾ കാണുന്നി താരാവിലെ പൂവു തേടി ക്ഷീണത്വമോരോത്ത തേനീച്ച കാട്ടിൽ പോണേറെയുത്സാഹമുൾക്കൊണ്ടി വയ്ക്കൻ ദോണം വിളക്കുന്നു ഷസ്സായിതെല്ലാം
പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടി പറന്നെത്തെയ്ത്തയെല്ലാം കേടറ്റ നെല്ലിൻ കതിർന്നാമ്പു കൊത്തി കൂടാർ നദി കോർത്തു പോകുന്നു വാനിൽ ചന്തം ധരയ്ക്കേറെയായി ശീതവും പോയി അന്തിക്കു പൂങ്കാവിളാളേറെയായി സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം നാഗത്തിൽ നിന്നോ മനെ നിന്നെ വീട്ടി ലോകത്തിനാനന്ദമേകുന്നി ദീശൻ ഈ കൊല്ലമീ നിന്റെ പാദം തൊഴുഞ്ഞാൽ പോകല്ലേ പോകല്ലേ പൂക്കാലമേ നീ പോകല്ലേ പോകല്ലേ പൂക്കാലമേ നീ പോകല്ലേ പോകല്ലേ പൂക്കാലമേ നീ കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു അധ്യായവുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം.